ഹായ് ഓൾ വെൽക്കം ടു പെബിൾസ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന ടോപ്പിക്കാണ് അപ്പോൾ അതിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം ആദ്യമായിട്ട് പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കണം അതിനുശേഷം പരിസ്ഥിതി പ്രശ്നങ്ങളും പിന്നെ പരിസ്ഥിതി സംഘടനകളും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ കവർ ചെയ്തിരിക്കണം അപ്പോൾ ആദ്യമായിട്ട് നമുക്കിവിടെ പഠിക്കാനുള്ളത് ജീവമണ്ഡലം സൂര്യൻ ഭക്ഷ്യശൃംഖല ഉൽപ്പാദകർ വിഘാടകർ ഇക്കോളജി എന്നീ കാര്യങ്ങളാണ് അപ്പോൾ ഇതിൽ ഓരോന്ന് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം ആദ്യമായിട്ട് ജീവമണ്ഡലം ഭൂമിയിൽ ജീവൻ കാണപ്പെടുന്ന മേഖലയ്ക്ക് പറയുന്ന പേരാണ് ജീവമണ്ഡലം ഓർക്കുക ഭൂമിയിൽ ജീവൻ കാണപ്പെടുന്ന മേഖലയ്ക്ക് പറയുന്ന പേരാണ് ജീവമണ്ഡലം ഇനി ഈ ജീവമണ്ഡലത്തിൻ്റെ ഊർജ സ്രോതസ് ആരാണ് സൂര്യൻ നമുക്കറിയാം നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഊർജ സ്രോതസ്സാണ് സൂര്യൻ അതുപോലെ തന്നെ ജീവമണ്ഡലത്തിൻ്റെ ഊർജ സ്രോതസ്സും ആര് തന്നെ സൂര്യൻ തന്നെ ഇനി ജീവികൾ പരസ്പരം ഭക്ഷിക്കുകയും ഭക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതിന് പറയുന്ന പേരാണ് ഭക്ഷ്യശൃംഖല അതായത് നമ്മുടെ ജീവമണ്ഡലത്തിൽ ജീവികൾ പരസ്പരം ഭക്ഷിക്കുകയും ഭക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതിന് പറയുന്ന പേരാണ് ഭക്ഷ്യശൃംഖല ഇനി ഭക്ഷ്യശൃംഖലയിലെ തുടക്കം ആരിൽ നിന്നാണ് ഉൽപ്പാദകരിൽ നിന്നാണ് ആരാണ് ഉൽപ്പാദകർ ആരായിരിക്കും ഉൽപ്പാദകർ ഹരിത സസ്യങ്ങൾ ഓർക്കുക ഭക്ഷ്യശൃംഖലയിലെ ഉൽപ്പാദകർ എന്ന് പറയുന്നത് ആരാണ് ഹരിത സസ്യങ്ങൾ ഇനി ഈ ഭക്ഷ്യശൃംഖലയുടെ അവസാനത്തെ കണ്ണി എന്ന് പറയുന്നത് ആരായിരിക്കും വിഘാടകർ ആയിരിക്കും ആരാണ് വിഘാടകർ അതാരാണ് അത് ഏതൊക്കെ ജീവികളാണ് അമീബ ബാക്ടീരിയ വിരകൾ അപ്പോൾ അതായത് നമ്മളിപ്പം ഒരു ജീവിയുടെ ജീവൻ പോയി കഴിഞ്ഞാൽ അത് മണ്ണിൽ നിന്ന് വിഘടിക്കുന്നില്ലേ അപ്പം അതിന് സഹായിക്കുന്നത് ആരൊക്കെയാണ് അമീബയും ബാക്ടീരിയയും വിരകളൊക്കെയാണ് അപ്പോൾ ഓർക്കുക ഭക്ഷ്യശൃംഖലയിലെ തുടക്കം എവിടെ നിന്നാണ് ഉൽപ്പാദകരിൽ നിന്നാണ് ഹരിത സസ്യങ്ങൾ ഇനി അവസാനിക്കുന്നത് എവിടെയാണ് വിഘാടകരിലാണ് അതാരൊക്കെയാണ് അമീബ ബാക്ടീരിയ വിരകൾ എന്നിവ ഇനി ഒരു ജീവിയും അതിൻ്റെ ചുറ്റുപാടുകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഇക്കോളജി അതായത് ജീവികളും അവയുടെ ചുറ്റുപാടുകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഇക്കോളജി അല്ലെങ്കിൽ പരിസ്ഥിതി ശാസ്ത്രം അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ് ഓർത്തു വെക്കുക ഇനി ഒരു ജീവി ജീവിക്കുന്ന അതിൻ്റെ ചുറ്റുപാടിന് പറയുന്ന പേരാണ് ആവാസ വ്യവസ്ഥ എന്താണ് ആവാസ വ്യവസ്ഥ ഒരു ജീവി ജീവിക്കുന്ന അതിൻ്റെ ചുറ്റുപാടിന് പറയുന്ന പേരാണ് ആവാസ വ്യവസ്ഥ അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെയാണ് പഠിച്ചത് ഭൂമിയിൽ ജീവൻ കാണപ്പെടുന്ന മേഖലയ്ക്ക് പറയുന്ന പേരാണ് ജീവമണ്ഡലം ജീവമണ്ഡലത്തിൻ്റെ ഊർജ സ്രോതസ് സൂര്യനാണ് ജീവികൾ പരസ്പരം ഭക്ഷിക്കുകയും ഭക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതിന് പറയുന്ന പേരാണ് ഭക്ഷ്യശൃംഖല ഇനി ഭക്ഷ്യശൃംഖലയിലെ തുടക്കം എവിടെ നിന്നാണ് ഉൽപ്പാദകരിൽ നിന്നാണ് ആരാണ് ഹരിത സസ്യങ്ങൾ ഇനി അത് അവസാനിക്കുന്നത് എവിടെയാണ് വിഘാടകരിലാണ് അമീബ ബാക്ടീരിയ വിരകൾ ഇത്രയുമാണ് വിഘാടകർ ജീവികളും അവയുടെ ചുറ്റുപാടുകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഇക്കോളജി ഒരു ജീവി ജീവിക്കുന്ന അതിൻ്റെ ചുറ്റുപാടിന് പറയുന്നതാണ് ആവാസ വ്യവസ്ഥ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തു വെക്കുക